ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ബീഫ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. നാളെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും ബീഫൊക്കെ സുലഭമായിട്ട് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഞാൻ സാധാരണ ബീഫ് ഉണ്ടാക്കുന്നൊരു മെത്തേഡാണ് ഇവിടെ കാണിക്കാൻ പോണത്. അതായത് കേരള സ്റ്റൈലിൽ നമ്മൾ ബീഫ് ഉലർത്തിയത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും നാളെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ട് കമൻ്റ് അറിയിക്കണേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചുതരാം. അതിനു മുമ്പ് എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കമൻറ്റ് കൂടെ ചെയ്തോളൂ, അപ്പോഴേ എനിക്ക് അതിനനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്തിട്ട് കുക്കറിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ബീഫ് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ നിങ്ങൾക്ക് മുളക് പൊടി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ കുക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. പിന്നീട് ഒരു 5-6 വിസിൽ വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇടാം. അപ്പോഴേ നമുക്ക് ഈ ബീഫ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ. ബീഫ് ശരിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങളൂടെ എടുത്തിട്ടുണ്ട്. ഒരല്പം ചെറുള്ളി വേണം നമുക്ക്, ആവശ്യത്തിന് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരിവ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് കറക്റ്റ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇത് ഉലർത്താൻ വേണ്ടിയിട്ട് ഒരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചെറുകളിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിപ്പോൾ ഇവിടെ കറക്റ്റ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ കറക്റ്റ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ കൂടി ചേർത്ത് കൊടുക്കണം. മസാലകളുടെ പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ബീഫ് മസാല, ഇവ രണ്ടും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് എണ്ണ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 1 ടീസ്പൂൺ കാശ്മീർ ചില്ലി കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബീഫിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾ ഫുഡ് കളറാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിനി ഒരല്പം മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിയില ഓപ്ഷണലാണെന്നൊന്നും പറയുന്നില്ല ഞാൻ, കാരണം മല്ലിയില ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീഫിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളത് ചേർക്കാനായിട്ട് ശ്രമിക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. കാരണം അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഒരു ആവി ഇറങ്ങിയിട്ട് നമ്മുടെ ഇത് ഒന്ന് ലൂസാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് തുറന്ന് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം. അപ്പോഴേ നമുക്കിത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ബീഫ് ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമുക്ക് നല്ല ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിഷാണ് കേട്ടത്. എല്ലാവരും ചെയ്ത് നോക്കണേ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും അനീനാസ് വേൾഡിൻ്റെയും വക അഡ്വാൻസ് ഈദ് മുബാറക്.